ഡിലോസ് അസ്സലാമലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കൈക്കൊരു മിൽക്കി ബാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ അക്ഷരങ്ങളായിട്ടാണ്, പിന്നെ ഒരു കപ്പിൻ്റെ ചിത്രമുണ്ട്. ഞാനതൊന്ന് കഴിച്ച് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട്, പാലിൻ്റെ അതേ ചൊയയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇത് മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.